ഇന്നൊരു ഗുലാബ് ജാമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഓലെ ബോൾസുകളായി ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഗുലാബ് ജാമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ഗുലാബ് ജാം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറയാം. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പാല്. പാലിൻ്റെ അളവ് നമുക്ക് ചിലപ്പോൾ കൂടുകയും ചെയ്യും കുറയുകയും ചെയ്യും, കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഗോതമ്പ് പൊടി, പിന്നെ ഷുഗർ. ഗോതമ്പ് പൊടിയും ഷുഗറും ഒരേ അളവിൽ തന്നെ എടുക്കണം. ഇപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയാണെങ്കിൽ ഒരു കപ്പ് ഗോതമ്പ്, അങ്ങനെയുള്ള രീതിയിൽ. പിന്നെ ഒരു നുള്ള ഉപ്പ്, നെയ്യ്, ഒരു 2 ടീസ്പൂൺ നെയ്യ്, ആവശ്യത്തിന് ഏലക്ക. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇനി ആദ്യം നമ്മുടെ ഷുഗറൊന്ന് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നമ്മുടെ ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റ് ആവണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഷുഗറൊന്ന് സിറപ്പ് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് നമ്മുടെ ഏലക്ക കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഏലക്കയൊക്കെ ഇടുന്നത് ഓപ്ഷണലാണ് കേട്ടോ, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ നന്നായിട്ടൊന്ന് സിറപ്പാവട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് ഏകദേശം ഇതാ പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ജസ്റ്റ് നമുക്ക് എടുത്ത് നോക്കുമ്പോൾ ഒരു കൊഴുപ്പ് രൂപത്തിൽ വരും, അതാണ് നമ്മുടെ ഇതിൻ്റെ പാകം. ഇങ്ങനെ ഒട്ടണ രൂപത്തിൽ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ ഷുഗർ സിറപ്പ് റെഡിയായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ജസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു ഒരു ടീസ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ 1 കപ്പ് ഗോതമ്പ് പൊടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 തരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടി 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നമ്മൾ ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചുപ്പും പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആറണം. ഉപ്പിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് കേട്ടോ, മധുരം ഒന്ന് ജസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചുപ്പിട്ടാൽ മതിയാവും. നമുക്കിതൊന്ന് നന്നായിട്ട് ആറണവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചൂടാക്കി എടുത്ത ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് ആറിക്കിട്ടിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ആറണം, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നമ്മുടെ നെയ്യ് 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പാല് ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ കുഴക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ പാൽപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് വെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ഒരു ചപ്പാത്തിയൊക്കെ പരുവത്തിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. ചപ്പാത്തി പരുവത്തിനേക്കാളും ഒരു കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഫുള്ളും നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഗുലാബ് ജാമിന് വേണ്ടിയിട്ടുള്ള മാവ് ഇതേപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ബോൾസുകളാക്കി ഉരുട്ടിയെടുക്കാം. ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതേപോലെ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഓരോരോ ബോൾസുകളാക്കി നമുക്ക് മാറ്റിവെക്കാം. ഞാനിപ്പോൾ എല്ലാ ബോൾസും ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യണ പരിപാടി നോക്കാം. നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ഓരോരോ ബോൾസ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ നമ്മുടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലാണ് കേട്ടോ ഞാനിവിടെ ഒഴിക്കുന്നത്. വറുത്തെടുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ചിലവര് നെയ്യിൽ വറുത്തെടുക്കുന്നവരുണ്ട് കേട്ടോ. നെയ്യ് ടേസ്റ്റ് തോന്നുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കും. ഒരു ജസ്റ്റ് ആ ഫ്രൈ ചെയ്ത് വന്നതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് എണ്ണ തിളയ്ക്കണവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം എണ്ണ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ഓരോ ബോൾസിനെയും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് വറുത്തെടുക്കാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പായതുകൊണ്ട് അകം ചിലപ്പോൾ വെന്തില്ല എന്ന് വരും. അപ്പോൾ നമുക്കിനി ഓരോരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടണവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം മുരിച്ചെടുക്കാൻ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമുക്കിതൊന്ന് മുരിഞ്ഞ് കിട്ടണവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതെ, നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ബോൾസ് അത്യാവശ്യം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു കളറിലാകുമ്പോൾ നമുക്ക് എടുക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഉള്ളു വേവണം എന്നില്ല, ഗോതമ്പ് പൊടി ആയതുകൊണ്ടേ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ബാക്കിയും കൂടി ചെയ്തെടുക്കാം. ശ്രദ്ധിക്കുക, നമ്മുടെ സിറപ്പ് ഇപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചവരാണെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ചൂടാക്കുക, അല്ലെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കണവരാണെങ്കിൽ അപ്പം തന്നെ ഇടുക. നമ്മുടെ ഇതും പെട്ടെന്ന് തന്നെ വറുത്തെടുത്ത് അതിലേക്ക് ഇടണം. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഇടാം. സിറപ്പിലേക്ക്, ഷുഗർ സിറപ്പിലേക്ക് നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ഓരോ ബോൾസുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോരോ ബോൾസ് കൊടുക്കാം. ഗുലാബ് ജാമിൻ്റെ ബോൾസ് നമുക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഷുഗർ സിറപ്പിലേക്ക്. നന്നായിട്ടൊന്നത് ഡിപ്പാവും. ഒരു അരമണിക്കൂറെങ്കിലും മിനിമം നമ്മൾ ഇട്ട് വെക്കണം. അപ്പം നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി. അപ്പം നമ്മുടെ വീറ്റ് ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ച് നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കമൻസോ ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.